Hello. So today we are starting a new chapter, a fresh chapter, a nice chapter. Nalla easy aayittulla oru chapter aanu. So attend properly, listen properly. Okay, shall we start? So our chapter is work, power and energy. Onnilla. Adinathu aadyatha term njan parayam. Work ennu ningal kettittundavum. ഇപ്പോൾ ഓഫീസിലെ വർക്ക് കഴിഞ്ഞിട്ട് അച്ഛൻ ടയേർഡായിട്ട് തിരിഞ്ഞു വരുന്നു. അച്ഛൻ പറഞ്ഞു ഭയങ്കര വർക്കായിരുന്നു ഓഫീസിലെന്ന്. അപ്പോൾ നമ്മളത് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുമോ? ഫിസിക്സിൽ വർക്ക് എന്ന് പറഞ്ഞാൽ വേറെയാണ് മീനിങ്. അച്ഛൻ്റെ ഓഫീസിലെ വർക്ക് ഫിസിക്സിലെ വർക്കായിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ അച്ഛൻ ചെയ്ത വർക്കിനെ നമ്മൾ കൺസിഡർ ചെയ്യോ? ഇല്ല. അപ്പോൾ അത് വർക്കല്ല നമ്മൾ പറയും. അപ്പോൾ ഒരാൾ കിളച്ചിട്ട് വരുന്നു, അയാൾ കിളച്ചിട്ട് വരുമ്പോഴത്തേക്ക് അയാൾ പറയുന്നത് അയാൾ എന്തോ വലിയ വർക്കാണ് ചെയ്തിട്ട് വരുന്നത്, നമ്മൾ അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ ഫിസിക്സിൽ വർക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ് ഡിഫറൻ്റ് ആണ്. വർക്ക് ഈസ് ഡൺ ഇഫ് ദ പോയിന്റ് ഓഫ് ആപ്ലിക്കേഷൻ ഓഫ് ഫോഴ്സ് ഈസ് ഡിസ്പ്ലേസ്ഡ് എന്നാണ്. നമ്മൾ ഫോഴ്സ് കൊടുക്കുന്ന സ്ഥലം നീങ്ങിയാൽ മാത്രമേ വർക്ക് ചെയ്യൂ, അതർവൈസ് നോ വർക്ക് ഈസ് ഡൺ. ഇതാണ് വർക്കിൻ്റെ ഡെഫിനിഷൻ. സോ വട്ട് ഈസ് ദ മീനിങ് ഓഫ് വർക്ക് ഇൻ ഫിസിക്സ്? ഇഫ് ദ പോയിന്റ് ഓഫ് ആപ്ലിക്കേഷൻ ഓഫ് ഫോഴ്സ് ഈസ് ഡിസ്പ്ലേസ്ഡ്, വർക്ക് ഈസ് ഡൺ, അതർവൈസ് നോ വർക്ക് ഈസ് ഡൺ. ഇപ്പം നമ്മുടെ പ്രണവ് സ്കൂൾ ബിൽഡിങ്ങിനെ തള്ളിയിടാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ പ്രണവാണ്, കണ്ടോ? അപ്പോൾ പ്രണവാണ്. അപ്പോൾ ആ പ്രണവ് എന്ത് ചെയ്യുന്നു? സ്കൂൾ ബിൽഡിങ്ങിനെ തള്ളിയിടാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പം എൻ്റെ പയ്യൻ ഇതാ നിൽക്കുന്നു, കണ്ടോ? അപ്പം എൻ്റെ പയ്യൻ ഇവിടെ നിൽക്കുന്നുണ്ട്, നോക്കൂ. അപ്പോൾ അവൻ്റെ നിക്കറൊക്കെയാണ്, കണ്ടോ? അപ്പോൾ എൻ്റെ പയ്യനാണ്, കണ്ടല്ലോ? അപ്പം എൻ്റെ പയ്യൻ ഇവിടെ നിൽക്കുന്നു. ഇവൻ ഒരു വലിയ ഓളിനെ തള്ളി നീക്കാൻ പോവാണ്. അപ്പോൾ ഇതൊരു വലിയ ഓളാണ്, കണ്ടോ? അപ്പോൾ ഈ ഓളിനെ തള്ളിയിടാനായിട്ട് എൻ്റെ പ്രണവ് ശ്രമിക്കുകയാണ്, കണ്ടോ? അപ്പോൾ ഇതൊരു ഓളാണ്. ഈ ഓളിനെ തള്ളിയിടുക എന്നുള്ളതാണ് എൻ്റെ പയ്യൻ്റെ പർപ്പസ്. ഇവൻ ഇവിടെ ഫോഴ്സ് കൊടുക്കുന്നുണ്ട്, ആണല്ലോ? പക്ഷേ ഈ വലിയ ഓൾ നീങ്ങോ? ഇല്ല. അപ്പോൾ പോയിന്റ് ഓഫ് ആപ്ലിക്കേഷൻ ഓഫ് ഫോഴ്സ് ഈസ് നോട്ട് ഡിസ്പ്ലേസ്ഡ്. അപ്പോൾ ഇവിടെ എൻ്റെ പ്രണവ് ചെയ്ത വർക്കിൻ്റെ ആൻസർ എത്രയാണ്? സീറോ ആണ്. അപ്പോൾ പ്രണവ് ഡസ് നോ വർക്ക് ഇൻ ദിസ് സിറ്റുവേഷൻ. പ്രണവ് വർക്കേ ചെയ്യുന്നില്ല. വൈ? സോ ബിക്കോസ് ദ പോയിന്റ് ഓഫ് ആപ്ലിക്കേഷൻ ഓഫ് ഫോഴ്സ് ഈസ് നോട്ട് ഡിസ്പ്ലേസ്ഡ്. അപ്പോൾ വെൻ ഈസ് വർക്ക് സെറ്റ് ടു ബി ഡൺ? വർക്ക് ഈസ് സെറ്റ് ടു ബി ഡൺ ഇഫ് ദ പോയിന്റ് ഓഫ് ആപ്ലിക്കേഷൻ ഓഫ് ഫോഴ്സ് ഈസ് ഡിസ്പ്ലേസ്ഡ്, അതർവൈസ് നോ വർക്ക് ഈസ് ഡൺ. ഇനി നിങ്ങൾ നോക്കൂ, വർക്ക് എന്ന് പറയുന്നത് ഒരു സ്കെയിലാർ ക്വാണ്ടിറ്റി ആണ്. വർക്ക് എന്ത് ക്വാണ്ടിറ്റിയാ? ഒരു സ്കെയിലാർ ക്വാണ്ടിറ്റി ആണ്, മറക്കരുത്. വർക്ക് ഈസ് എ സ്കെയിലാർ ക്വാണ്ടിറ്റി, മറക്കരുത്. ഇനി വർക്ക് കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ ഉണ്ട്. വർക്ക് ഈസ് ഈക്വൽ ടു എഫ് ഡോട്ട് ഡി എന്നോ എഫ് ഡോട്ട് എസ് എന്നോ എന്തെങ്കിലും എടുക്കുക. ഓക്കെ, അപ്പൊ എഫ് ഡോട്ട് എസ്, ഇതിനകത്ത് എഫ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോഴ്സ് വെക്റ്റർ. ഓക്കെ, എസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിസ്പ്ലേസ്മെന്റ് വെക്റ്റർ. ഓക്കെ, അപ്പൊ ഈ ഡിസ്പ്ലേസ്മെന്റിന്റെ പകരം വേണമെങ്കിൽ ഡി എഴുതാലും കുഴപ്പമില്ല. അപ്പൊ വർക്കിനെ നമുക്ക് എങ്ങനെ എഴുതാം? വർക്ക് ഈസ് ഈക്വൽ ടു എഫ് ഡോട്ട് ഡി എന്ന് എഴുതാം, എഫ് ഡോട്ട് ഡി. അപ്പോൾ വർക്ക് ഈസ് എ സ്കെയിലർ പ്രോഡക്റ്റ്, ഡോട്ട് പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇവിടെ ഡോട്ട് കാണുന്നു, അപ്പോൾ ഡോട്ട് പ്രോഡക്റ്റ് ആണ്. ഡോട്ട് പ്രോഡക്റ്റിൻ്റെ വേറെ പേര് സ്കെയിലർ പ്രോഡക്റ്റ് എന്നാണ്. അപ്പോൾ ഈ വർക്ക് എന്ത് ക്വാണ്ടിറ്റി? സ്കെയിലാർ ആയതുകൊണ്ടാണ്. അപ്പോൾ വർക്ക് ഈസ് എ ഡോട്ട് പ്രോഡക്റ്റ് ഓഫ് ഫോഴ്സ് ആൻഡ് ഡിസ്പ്ലേസ്മെന്റ്. സോ വർക്ക് ഈസ് എ സ്കെയിലർ ക്വാണ്ടിറ്റി, ഒരു ബുദ്ധിമുട്ടില്ല. സോ വട്ട് ഈസ് ദ ഇക്വേഷൻ ടു കാൽക്കുലേറ്റ് വർക്ക്? വർക്ക് ഈസ് ഈക്വൽ ടു എഫ് ഡോട്ട് ഡി എന്നാണ്. അപ്പോൾ ഹിയർ ഇൻ ബിറ്റ്വീൻ എഫ് ആൻഡ് ഡി വി ഫൈൻഡ് എ ഡോട്ട്. സോ ദ പ്രോഡക്റ്റ് ഈസ് നോൺ ആസ് എ ഡോട്ട് പ്രോഡക്റ്റ്, ഇറ്റ് ഈസ് അതർവൈസ് നോൺ ആസ് സ്കെയിലർ പ്രോഡക്റ്റ്. സോ വർക്ക് ഈസ് ഡാഷ് ക്വാണ്ടിറ്റി, വർക്ക് ഈസ് എ സ്കെയിലർ ക്വാണ്ടിറ്റി, ഇല്ലാതാക്കരുത്. സോ വൺസ് അഗെയിൻ ഫ്രം ദ ബിഗിനിങ് ദ എൻറ്റയർ തിങ്സ്. സോ വട്ട് ഈസ് ദ മീനിങ് ഓഫ് ദ ടേം വർക്ക് ഇൻ ഫിസിക്സ്? What is the meaning of the term work in physics? If the point of application of force is displaced, work is done. Otherwise, no work is done. Then, work is a scalar quantity. Work is a scalar quantity. Then, equation to calculate work. Work is equal to F dot D. No problem. Then, work is equal to, see, clearly you can find a dot here. So, work is a dot product of F and D. So, work is a scalar quantity. Then, A dot B means AB cos theta. Like that, F dot D means FD cos theta. What is theta here? Theta is an angle between what and what? Theta is angle between force and displacement. നമുക്ക് ഇത് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവും. So theta is angle between force vector and displacement. Then, അപ്പോൾ വർക്ക് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പറയൂ. വർക്ക് ഈസ് ഈക്വൽ ടു എഫ് ഡി കോസ് തീറ്റ എന്നാണ്. ചത്താളം മറക്കരുത്. വട്ട് ഈസ് ഇക്വേഷൻ ടു കാൽക്കുലേറ്റ് വർക്ക്? വർക്ക് ഈസ് ഈക്വൽ ടു എഫ് ഡി കോസ് തീറ്റ. ഇനി എനിക്ക് വർക്കിൻ്റെ ആൻസർ സീറോ വരാൻ ചാൻസ് ഉണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. ഇഫ് ഫോഴ്സ് ഈസ് സീറോ,
ഫോഴ്സ് ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല എങ്കിൽ വാട്ട് ഈസ് ആൻസർ ഓഫ് വർക്ക്? വർക്ക് ഈസ് ഈക്വൽ ടു സീറോ ഇൻറ്റു ഡി കോസീറ്റ. സോ യുവർ ആൻസർ ഈസ് സീറോ. ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഫോഴ്സ് സീറോ ആണെങ്കിൽ വർക്കിന്റെ ആൻസർ സീറോ ആയിരിക്കും. ഇനി അടുത്ത, ഇഫ് ഡിസ്പ്ലേസ്മെന്റ് ഈസ് സീറോ, ഡിസ്പ്ലേസ്മെന്റ് സീറോ ആണെങ്കിൽ വർക്ക് എത്രയായിരിക്കും? വർക്ക് ആണല്ലോ ഇക്വേഷൻ എഫ് ഡി കോസീറ്റ എന്നാണ്. പറ ഇഫ് ഇൻറ്റു സീറോ ഇൻറ്റു കോസീറ്റ എന്നാണ്. അപ്പോൾ വർക്കിന്റെ ആൻസർ എത്ര വരും? സീറോ വരും. ഇനി അടുത്തെന്താണ്? ഇഫ് തീറ്റ ഈക്വൽ ടു 90, ഇവിടുത്തെ തീറ്റ എന്ന് പറയുന്നത് 90 ആണെങ്കിൽ വർക്കിന്റെ ആൻസർ എത്ര വരും എന്ന് പറയൂ. വർക്ക് ഈസ് ഈക്വൽ ടു എഫ് ഡി, പറയൂ എഫ് ഡി കോസ് 90. കോസ് 90 എന്ന് പറഞ്ഞാൽ സീറോ ആണ്. അപ്പൊ സൈൻ 91, കോസ് 90 സീറോ. അപ്പൊ എഫ് ഡി ഇൻറ്റു സീറോ. അപ്പൊ ആൻസർ ഈ സീറോ. അപ്പൊ മൂന്ന് സിറ്റുവേഷനിൽ വർക്കിന്റെ ആൻസർ സീറോ. എപ്പോഴൊക്കെയാണ്? ഇഫ് ഫോഴ്സ് ഈ സീറോ, വർക്ക് ഈ സീറോ. ഇഫ് ഡിസ്പ്ലേസ്മെന്റ് ഈ സീറോ, വർക്ക് ഈ സീറോ. ഇഫ് ദ ആംഗിൾ തീറ്റ ഈസ് 90, വർക്ക് ഈ സീറോ. സോ വെൻ ക്യാൻ യു ഗെറ്റ് ദ ആൻസർ ഓഫ് വർക്ക് ഈസ് സീറോ? ഇഫ് ഫോഴ്സ് ഈ സീറോ, വർക്ക് ഈ സീറോ. ഇഫ് ഡിസ്പ്ലേസ്മെന്റ് ഈ സീറോ, വർക്ക് ഈ സീറോ. ഇഫ് ദ ആംഗിൾ ബിറ്റ്വീൻ ഫോഴ്സ് ആൻഡ് ഡിസ്പ്ലേസ്മെന്റ് തീറ്റ ഈസ് 90, വർക്ക് ഈസ് സീറോ. ഓക്കെ, ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. ഇനി അടുത്തത്, അപ്പോൾ വർക്കിന്റെ ആൻസർ എന്ത് വരാം? സീറോ വരാം. സോ വർക്ക് ക്യാൻ ബി സീറോ, വർക്ക് സീറോ വരാം. എപ്പോഴൊക്കെയെന്ന് നിങ്ങൾക്കറിയാം. ഇനി അടുത്തത് നോക്കൂ, ഞാനിവിടെ ഒരു ഫോഴ്സ് ഒരു സ്ഥലത്ത് കൊടുത്തു. ഇതാണ് ഞാൻ കൊടുത്ത ഫോഴ്സ്. ഇനി അവിടെ ഉണ്ടായ ഡിസ്പ്ലേസ്മെന്റും അതേ ഡയറക്ഷനിലാണെങ്കിൽ എഫിനും ഡിക്കും ഇടയ്ക്കുള്ള ആംഗിളായ തീറ്റ എന്ന് പറയുന്നത് 0 degree അല്ലേ? അങ്ങനെയാണെങ്കിൽ വർക്കിന്റെ ആൻസർ എന്ത് വരും? വർക്ക് എന്ന് പറഞ്ഞാൽ എഫ് ഡി കോസ് തീറ്റ എന്നാണ്. അപ്പോൾ എഫ് ഇൻറ്റു ഡി ഇൻറ്റു കോസ് സീറോ എന്നാണ്. കോസ് സീറോ 1 അല്ലേ? അപ്പൊ കോസ് 0 1. അപ്പൊ വർക്കിന്റെ ആൻസർ എഫ് ഡി എന്ന് കിട്ടി. അപ്പൊ വർക്കിന്റെ ആൻസർ ഒരു പോസിറ്റീവ് ആൻസർ ആണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. സോ വർക്ക് ഇവിടെ എന്ത് കിട്ടി? പോസിറ്റീവ് കിട്ടി. അപ്പൊ എന്റെ ക്വസ്റ്റൻ ഇതാണ്, എപ്പോഴാണ് വർക്ക് പോസിറ്റീവ് കിട്ടുന്നത്? ഫോഴ്സ് ആൻഡ് ഡിസ്പ്ലേസ്മെന്റ് ഒരേ ഡയറക്ഷനിലാണെങ്കിൽ വർക്കിന്റെ ആൻസർ പോസിറ്റീവ് ആയിരിക്കും. ഇനി അടുത്തൊരു കാര്യം ഞാൻ പറയാം, ഫോഴ്സ് ഇങ്ങോട്ടാണ്, ഡിസ്പ്ലേസ്മെന്റ് ഇങ്ങോട്ടാണ്. അപ്പോൾ ഇങ്ങനെ വരാം. അങ്ങനെയാണെങ്കിൽ ഫോഴ്സിന് ഡിസ്പ്ലേസ്മെന്റ് ഇടയ്ക്കുള്ള ആംഗിൾ തീറ്റ 180 degree ആയിരിക്കും. എത്രയായിരിക്കും? 180. ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും ആണെങ്കിൽ ഇടയ്ക്കുള്ള ആംഗിൾ 180 ആണ്. അങ്ങനെയാണെങ്കിൽ വർക്കിന്റെ ആൻസർ എന്ത് വരും? വർക്ക് ഈസ് ഈക്വൽ ടു എഫ് ഡി കോസ് തീറ്റ എന്നാണ് അല്ലേ? അപ്പോൾ ഈസ് ഈക്വൽ ടു എഫ് ഡി കോസ് തീറ്റ ഇവിടെ എത്രയാണ്? 180 എന്നാണ്. അപ്പൊ എഫ് ഡി ഇൻറ്റു പറയൂ കോസ് 180 എന്ന് പറഞ്ഞാൽ എത്രയാണ്? അറിഞ്ഞുകൂടാത്ത അറിഞ്ഞു വെച്ചോണം, മാസൊക്കെ ഇല്ലാത്തവർ ശ്രദ്ധിക്കണം. കോസ് 180 എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് 1 ആണ്. എത്രയാണ്? നെഗറ്റീവ് 1. അപ്പൊ വർക്കിന്റെ ആൻസർ എത്രയെന്ന് കിട്ടി? നെഗറ്റീവ് എഫ് ഡി എന്ന് കിട്ടി. അതായത് വർക്കിന്റെ ആൻസർ നിങ്ങൾക്ക് ഒരു നെഗറ്റീവ് ആൻസർ കിട്ടി. അപ്പൊ ഇവിടെ മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, വർക്കിന്റെ ആൻസർ സീറോ വരാം, ഇനി വർക്കിന്റെ ആൻസർ പോസിറ്റീവ് വരാം, വർക്കിന്റെ ആൻസർ നെഗറ്റീവ് വരാം. എപ്പോഴൊക്കെയാണ് വർക്കിന്റെ ആൻസർ സീറോ വരുന്നത്? ഫോഴ്സ് സീറോ ആണെങ്കിൽ വർക്കിന്റെ ആൻസർ സീറോ, ഡിസ്പ്ലേസ്മെന്റ് സീറോ ആണെങ്കിൽ വർക്കിന്റെ ആൻസർ സീറോ, ഇനി തീറ്റ 90 ആണെങ്കിൽ വർക്കിന്റെ ആൻസർ സീറോ. ഇനി എപ്പോഴാണ് വർക്ക് പോസിറ്റീവ് ആകുന്നത്? ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും ഒരേ ഡയറക്ഷനിലാണെങ്കിൽ വർക്കിന്റെ ആൻസർ പോസിറ്റീവ് ആയിരിക്കും. ഇനി എപ്പോഴാണ് വർക്ക് നെഗറ്റീവ് ആകുന്നത്? ഫോഴ്സും ഡിസ്പ്ലേസ്മെന്റും ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണെങ്കിൽ വർക്കിന്റെ ആൻസർ എന്തായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. ഏകദേശം ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു ഞാൻ. സോ ടെൽ മീ, വാട്ട് ഈസ് ദ മീനിങ് ഓഫ് വർക്ക് ഇൻ ഫിസിക്സ്? വാട്ട് ഈസ് ദ മീനിങ് ഓഫ് വർക്ക് ഇൻ ഫിസിക്സ്? എ വർക്ക് ഈസ് സെറ്റ് ടു ബി ഡൺ ഇഫ് ദ പോയിന്റ് ഓഫ് ആപ്ലിക്കേഷൻ ഓഫ് ഫോഴ്സ് ഈസ് ഡിസ്പ്ലേസ്ഡ്. ഇഫ് ദ പോയിന്റ് ഓഫ് ആപ്ലിക്കേഷൻ ഓഫ് ഫോഴ്സ് ഈസ് നോട്ട് ഡിസ്പ്ലേസ്ഡ്, നോ വർക്ക്. Then, see, what is the next one? Work is a scalar quantity. What is the equation to calculate work? Work is equal to F dot D. In between F and D, you can find a dot. So, the product is a dot product or scalar product. So, the answer, work is a scalar quantity. So, work is a scalar quantity. Then, work is equal to F dot D. A dot B means AB cos theta. Similarly, work is equal to F dot D. See, F dot D means FD cos theta. What is theta here? Theta is angle between F and D. Theta is angle between F and D. So what are the factors affecting work? Force, displacement and angle between force and displacement. These are the parameters deciding work. Am I right? Then work can be positive, negative or zero. When is work positive? If force and displacement are in the same direction, the angle theta becomes zero and work becomes positive. When is work negative? If force and displacement are in the opposite direction, theta becomes 180 and the answer of work becomes negative. Then adutthana, when is work zero? സോ വർക്ക് സീറോ ആവുന്ന എന്താണ്? ഇഫ് ഫോഴ്സ് ഈ സീറോ, വർക്ക് ഈ സീറോ. ഇഫ് ഡിസ്പ്ലേസ്മെന്റ് ഈ സീറോ, വർക്ക് ഈ സീറോ. ഇഫ് ദ ആംഗിൾ തീറ്റ ബിറ്റ്വീൻ ഫോഴ്സ് ആൻഡ് ഡിസ്പ്ലേസ്മെന്റ് ഈസ് 90, വർക്ക് ഈ സീറോ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകൂടെ.
അടുത്തൊരു ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് എ വർക്ക് ഡൺ ബൈ സെൻട്രിപെറ്റൽ ഫോഴ്സ് ഇൻ സർക്കുലർ മോഷൻ? സർക്കുലർ മോഷനിൽ സെൻട്രിപെറ്റൽ ഫോഴ്സ് ചെയ്യുന്ന വർക്ക് എത്ര? ഹീൽ കേസ് ഇതാണ്. നോക്കൂ, ഒരു ബോഡി സർക്കുലർ പാത്തിൽ കറങ്ങുകയാണ്, കണ്ടോ? ഒരു ബോഡി സർക്കുലർ പാത്തിൽ കറങ്ങുന്നു, ഇങ്ങനെയാണ് കറങ്ങുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് സർക്കിളിന്റെ സെന്റർ. അപ്പൊ ഇതിനകത്ത് സെൻട്രിപെറ്റൽ ഫോഴ്സ് എങ്ങോട്ടാണെന്ന് നിങ്ങൾക്ക് അറിയാം. എങ്ങോട്ടാണ്? സർക്കിളിന്റെ സെന്ററിലോട്ടാണ്. അപ്പൊ ഇതൊക്കെ ഓക്കെയാണ്. ഇനി നിങ്ങൾ നോക്കൂ, ഇവിടെ ഇങ്ങനെ ഫോഴ്സ് ആക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പാർട്ടിക്കൽ, നിങ്ങളുടെ ബോഡി എ എന്ന് പറയുന്ന ഈ പോയിന്റിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഈ സമയത്ത് ഇതിന്റെ വെലോസിറ്റി എന്ന് പറയുന്നത് കാണുമെങ്കിൽ ഇവിടെ നമ്മളൊരു ടാൻജന്റ് വരച്ചാൽ മതി. ഇനി ഇതിനും ഇത് ടാൻജന്റ് ആണ്, ഇത് റേഡിയസ് ആണ്, ഇടയ്ക്കുള്ള ആംഗിൾ 90 ആണെന്ന് അറിയാം. അപ്പൊ നിങ്ങൾ നോക്കൂ, ഇതാണ് സെൻട്രിപെറ്റൽ ഫോഴ്സിന്റെ ഡയറക്ഷൻ. അപ്പൊ ഫോഴ്സ് ഇങ്ങോട്ടാണ്. ഇനി വെലോസിറ്റി ഇങ്ങോട്ടാണ്. വെലോസിറ്റി അങ്ങോട്ടാണ് എന്ന് പറഞ്ഞാൽ ഡിസ്പ്ലേസ്മെന്റ് അങ്ങോട്ടാണ്. അപ്പോ ഈ ഇൻസ്റ്റന്റിലുള്ള ഡിസ്പ്ലേസ്മെന്റ് ഇങ്ങോട്ടാണ്. അപ്പൊ ഡിസ്പ്ലേസ്മെന്റ് ഇങ്ങോട്ടാണ്, ഫോഴ്സ് ഇങ്ങോട്ടാണ്. അപ്പൊ ആംഗിൾ ബിറ്റ്വീൻ ഫോഴ്സ് ആൻഡ് ഡിസ്പ്ലേസ്മെന്റ് 90 അല്ലേ? അങ്ങനെയാണെങ്കിൽ വർക്കിന്റെ ആൻസർ എത്ര വരും? വർക്ക് ഈസ് ഈക്വൽ ടു എഫ് ഡി കോസ് തീറ്റ എന്നാണ്. അപ്പൊ വർക്ക് ഈസ് ഈക്വൽ ടു പറയൂ, എഫ് ഡി കോസ് 90 എന്നാണ്. കോസ് 90 എത്ര? 0. അപ്പൊ വർക്കിന്റെ ആൻസർ 0. അപ്പൊ ഇവിടെ സെൻട്രിപെറ്റൽ ഫോഴ്സ് ചെയ്യുന്ന വർക്കിന്റെ ആൻസർ എത്രയെന്നാണ് നമ്മളിപ്പോ പ്രൂവ് ചെയ്ത്? 0 എന്നാണ്. അപ്പൊ എന്താണ് ഞാൻ ഇപ്പൊ പറഞ്ഞത്? വാട്ട് ഈസ് എ വർക്ക് ഡൺ ബൈ സെൻട്രിപെറ്റൽ ഫോഴ്സ് ഇൻ സർക്കുലർ മോഷൻ? സോ യു കൺസിഡർ എ ബോഡി ഇൻ സർക്കുലർ മോഷൻ. The centripetal force is directed towards the center of the circle. Am I right? Then, see, this is, at this instant, you can find the direction of velocity. So, this is the velocity. Am I right? If velocity is like this, the displacement is also like that. See, this is the direction of displacement. This is a force. Am I right? The angle between these two is 90. So, what will be the work? Work is equal to FD cos theta. So, work is equal to FD cos 90. What is cos 90? 0. So, work is equal to 0. So, what is my question? What is the work done by centripetal force in circular motion? What is the work done by centripetal force in circular motion? Answer is 0. Why 0? See, the centripetal force is directed towards the center of the circle. The instantaneous, at that instant, the displacement is perpendicular to it. The angle between force and displacement is 90. So, work is equal to FD cos 90. So, answer is 0. Is it clear to you? So, you consider a body in circular motion. See, the centripetal force is directed towards the center of the circle. The instantaneous displacement is perpendicular to force. See, the angle between force and displacement is 90. So, work is equal to FD cos 90. Answer is 0. So, what is the work done by centripetal force in circular motion? Answer 0. Is it clear? ഇനി നമ്മൾ അടുത്തൊരു സാധനം പറയാൻ പോവാണ്. വർക്ക് ഡൺ ബൈ കോൺസ്റ്റന്റ് ഫോഴ്സ്. എന്താണ് വർക്ക് ഡൺ ബൈ കോൺസ്റ്റന്റ് ഫോഴ്സ്? ഒന്നുമില്ല, കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഫോഴ്സ് ആണ് വർക്ക് ചെയ്യുന്നത്. കോൺസ്റ്റന്റ് ആയിട്ടുള്ള, അപ്പൊ നമ്മളൊരു ബോഡിയിൽ ഒരൊറ്റ ഫോഴ്സേ കൊടുത്തുള്ളൂ, ആ ഫോഴ്സ് ആണ് അവിടെ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ അവിടുത്തെ വർക്കിനെ ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്യുന്നു. വർക്കിനെ നിങ്ങൾ ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്ത് കാണിക്കാൻ പോവാണ്. ഒരു പ്രയാസമുള്ള കേസല്ല. അപ്പൊ ഞാൻ പറയാൻ പോകുന്നു, നോക്കി. ഇവിടെ എന്താണ് ചെയ്യുന്നത്? വർക്ക് ഡൺ ബൈ കോൺസ്റ്റന്റ് ഫോഴ്സ് ആണ്. അപ്പൊ ഇവിടുത്തെ മാർക്ക് ചെയ്യുന്നത് ഫോഴ്സും ഇവിടെ ഡിസ്പ്ലേസ്മെന്റും ആണ് കേട്ടോ. അപ്പൊ എഫ് ഇൻറ്റു ഡി എന്ന് പറഞ്ഞാൽ വർക്കല്ലേ. അപ്പൊ നിങ്ങൾ നോക്കൂ, ഞാൻ ഇവിടെ ഫോഴ്സ് എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആണ്. എത്ര സമയം കഴിഞ്ഞിട്ട്, എത്ര നേരം കഴിഞ്ഞിട്ടും ഫോഴ്സിന്റെ ആൻസർ സെയിം ആണ്. എവിടെ നോക്കിയാലും, ഇവിടെ നോക്കിയാലും ഫോഴ്സ് ഇതാണ്, ഇവിടെ നോക്കിയാലും ഫോഴ്സ് ഇതാണ്, എവിടെ നോക്കിയാലും ഫോഴ്സ് ഇതാണ്, ഇവിടെ നോക്കിയാലും ഫോഴ്സ് ഇതാണ്. അപ്പൊ ഫോഴ്സ് കോൺസ്റ്റന്റ് ആണ്. അപ്പൊ ഇതാണ് നിങ്ങൾക്ക് കിട്ടിയ ഗ്രാഫ്. ഗ്രാഫ് ഈസ് എ സ്ട്രൈറ്റ് ലൈൻ പാരലൽ ടു ദ എക്സ് ആക്സിസ് ഹിയർ. ആം ഐ റൈറ്റ്? ഇതിന്റെ അടിയിലുള്ള ഏരിയ മാർക്ക് ചെയ്യുക. അപ്പൊ ഇത്രയും ഷെയ്ഡഡ് ഏരിയ കണ്ടല്ലോ. ദിസ് ഏരിയ റെപ്രസെന്റ്സ്, ഈ സൈഡ് എന്താണ്? എഫ് ആണ്. ഈ സൈഡ് എന്താണ്? ഡി ആണ്. അങ്ങനെയാണെങ്കിൽ എഫും ഡിയും കൂടെ ഇൻറ്റു ചെയ്താൽ വർക്ക് കിട്ടില്ലേ? സോ ഏരിയ ഓഫ് ദ ഷെയ്ഡഡ് പോർഷൻ ഇൻഡിക്കേറ്റ്സ് വർക്ക് ഡൺ. ഈ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന ഏരിയ എന്തിനെ കാണിക്കുന്നു? വർക്കിനെ കാണിക്കുന്നു. ആ രീതി വർക്ക്, വർക്ക് ഡൺ ബൈ എ കോൺസ്റ്റന്റ് ഫോഴ്സ്. മനസ്സിലാവാത്തവർക്ക് വേണ്ടി വൺസ് അഗൈൻ, സോ ഐ എം അപ്ലൈങ് എ പർട്ടിക്കുലർ ഫോഴ്സ് ടു ആൻ ഒബ്ജക്ട്. ഓക്കെ, ദാറ്റ് ഫോഴ്സ് ഈസ് നോട്ട് വേരിഡ്, ദാറ്റ് ഫോഴ്സ് ഡ്യൂ ടു ദാറ്റ് ഫോഴ്സ് ദർ ഇസ് എ വർക്ക്. സി ഐ വോണ്ട് ടു റെപ്രസെന്റ് ദാറ്റ് വർക്ക് ഗ്രാഫിക്കലി. സോ ഹൗ കൻ ഐ റെപ്രസെന്റ്? സോ ഐ എം ഡ്രോയിങ് എ ഗ്രാഫ് ഹിയർ. See, here I am plotting F. So, here displacement. So, what about the force? Constant force. So, the always the answer of force is same. So, this is a graph you are getting. Then, you mark the area under the graph. So, this part, this is the area under the graph. This part indicates
work done by what? Constant force. So this is a work done by constant force. So how will you represent work done by a constant force graphically? This way you can represent. You draw a straight line like this. Under that you shade the area. This shaded portion indicates, area of the shaded portion indicates work done by what force? Constant force. Buddhiyodayittu thonniya. Ini nammal adutha oru saanam parayan povunnu shradhikku. Nammal ivide oru variable force aanu. Work done by variable force. Work done by variable force ആണ് represent ചെയ്യുന്നത്. ഇപ്പൊ പാളയിൽ ഇരുത്തി ഒരുത്തനെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് നോക്കുന്നു. അച്ഛനാണ് വലിച്ചഴിച്ചുകൊണ്ട് പോകുന്നത്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. അച്ഛൻ കൊടുക്കുന്ന ഫോഴ്സ് എപ്പോഴും ഒരേ ഫോഴ്സ് ആയിരിക്കോ? പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും ഭയങ്കര പ്രയാസം, വലിച്ചു കയറ്റേണ്ടി വരും. അപ്പൊ അച്ഛൻ പല ഇൻസ്റ്റന്റിലും കൊടുക്കുന്നത് പല ഫോഴ്സ് ആണ്. അങ്ങനെയാണെങ്കിൽ അച്ഛൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ ഫോഴ്സ് എന്ന് പറയുന്നത് വേരിയബിൾ ഫോഴ്സ് ആണ്. അവിടെ ആ വേരിയബിൾ ഫോഴ്സ് ചെയ്യുന്ന വർക്കിനെ ഞാൻ ഗ്രാഫിക്കലി റെപ്രസെന്റ് ചെയ്യാൻ പോവാണ്. പേടിക്കരുത്. സീ ഹിയർ ഡിസ്പ്ലേസ്മെന്റ്, ഹിയർ ഫോഴ്സ്. ഫോഴ്സ് എങ്ങനെയാണ്? എപ്പോഴും നേരത്തെ സെയിം ആയിരുന്നു. അപ്പൊ ഇവിടെ വേരിയബിൾ ആണ്. അപ്പൊ പല സ്ഥലത്തും പലത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് തോന്നിയ ഒരു ഷേപ്പിൽ വരയ്ക്കുക. ഇതിന്റെ അടിയിലുള്ള ഏരിയ അങ്ങോട്ട് മാർക്ക് ചെയ്യുക. ഇതിന്റെ അടിയിലുള്ള ഏരിയ അങ്ങോട്ട് ഷെയ്ഡ് ചെയ്തേ. So this shaded area represents work done by variable force. എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയോ? See, what is this area? This area represents work done by variable force. Once again, so ഞാൻ ഇത് റൈസ് ചെയ്ത് കളയാം. നോക്കൂ എന്താണ് നമ്മൾ വരയ്ക്കാൻ പോകുന്നത്. നോക്കൂ, you are going to represent the work done by variable force graphically. So y axis, x axis, here displacement, here force. So what type of force are you applying? Variable force. See, so any shape you can draw like this. See, shade the area under this graph. So this is area under the graph. This portion indicates work done by what? Variable force. Any difficulty? അപ്പൊ ഇതൊക്കെ ഓർത്ത് വെച്ച് പോവാ. ബുദ്ധിമുട്ടുള്ള സെക്ഷൻ എന്നും അല്ല ഞാനിപ്പോ പറഞ്ഞത്. ഓക്കെ, ഇനി നമ്മൾ അടുത്ത സെക്ഷനിലോട്ട് പോകാൻ പോവാണ്. അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് പവർ ആണ്. ചാപ്റ്ററിന്റെ രണ്ടാമത്തെ സെക്ഷൻ ഏതാണ്? പവർ. നിങ്ങൾ കേട്ടിട്ടുണ്ട് പവർ എന്ന് പറഞ്ഞാൽ. പവർ എന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടെ? വാട്ട് ഈസ് പവർ? പവർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പറ ഒന്നാം ക്ലാസ്സിൽ പഠിച്ച എൻട്രൻസിന് ഉണ്ടായിരുന്ന ക്വസ്റ്റൻ ആണ്. പെട്ടെന്ന് പറയാം അങ്ങോട്ട്. പവർ ഈസ് ഈക്വൽ ടു വർക്ക് ഡിവൈഡഡ് ബൈ ടൈം എന്നാണ്. വർക്ക് ഡിവൈഡഡ് ബൈ ടൈം. അപ്പോ ഡിവൈഡഡ് ബൈ ടൈം കണ്ടാൽ നമ്മൾ റേറ്റ് ഓഫ് എന്ന് പറയും. എന്തെന്ന് പറയും? അപ്പൊ റേറ്റ് ഓഫ് വർക്കാണ് എന്തോന്ന് പവർ. അപ്പൊ റേറ്റ് ഓഫ് വർക്കിനെ പറയുന്ന പേരാണ്, റേറ്റ് ഓഫ് ഡൂയിങ് വർക്കിനെ വിളിക്കുന്ന പേരാണ് പവർ. സോ വട്ട് ഈസ് പവർ? പവർ ഈസ് എ റേറ്റ് ഓഫ് ഡൂയിങ് വർക്ക്. പവർ ഈസ് എ റേറ്റ് ഓഫ് ഡൂയിങ് വർക്ക്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? പവർ ഈസ് എ റേറ്റ് ഓഫ് ഡൂയിങ് വർക്ക്. പവർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പറയൂ. പവർ ഈസ് ഈക്വൽ ടു വർക്ക് ഡിവൈഡഡ് ബൈ ടൈം. പവർ ഈസ് ഈക്വൽ ടു വർക്ക് ഡിവൈഡഡ് ബൈ ടൈം. ഒരു ബുദ്ധിമുട്ടും തോന്നിയില്ല. ഇനി ഞാനൊരു കാര്യം നേരത്തെ പറയാൻ വിട്ടു പോയതാണ്. വർക്കിന്റെ ഈ വർക്ക് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പറയൂ. ഫോഴ്സ് ഇൻടു ഡിസ്പ്ലേസ്മെന്റ് ആണ് അല്ലേ മക്കളെ? വർക്ക് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്താണ്? ഫോഴ്സ് ഇൻടു ഡിസ്പ്ലേസ്മെന്റ് ആണ്. ഫോഴ്സിന്റെ യൂണിറ്റ് ന്യൂട്ടൺ ആണ്, ഡിസ്പ്ലേസ്മെന്റിന്റെ യൂണിറ്റ് മീറ്റർ ആണ്. അപ്പോ വർക്കിന്റെ എസ് ഐ യൂണിറ്റ് ഏതാണ്? ന്യൂട്ടൺ മീറ്റർ ആണ്. ഈ ന്യൂട്ടൺ മീറ്ററിനെ ഞാൻ ജൂൾ എന്ന് വിളിക്കുന്നു. അപ്പൊ ജൂൾ എന്ന് പറയുന്നത് എന്തിനെ തന്നെയാണ്? ന്യൂട്ടൺ മീറ്ററിനെ തന്നെയാണ് ജൂൾ എന്ന് പറയുന്നത്. അപ്പൊ ആരെങ്കിലും ചോദിക്കുന്നു വട്ട് ഈസ് എസ് ഐ യൂണിറ്റ് ഓഫ് വർക്ക് ചോദിച്ചാൽ നിങ്ങൾ ജൂൾ പറയുക. ജൂളിന് ഇക്വലന്റ് ആയിട്ടുള്ള യൂണിറ്റ് ചോദിച്ചാൽ ന്യൂട്ടൺ മീറ്റർ. മറക്കരുത്. വട്ട് ഈസ് എസ് ഐ യൂണിറ്റ് ഓഫ് വർക്ക്? ജൂൾ. ഗിവ് ആൻ ഇക്വലന്റ് യൂണിറ്റ്, ന്യൂട്ടൺ മീറ്റർ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? ഞാൻ ഒരു സ്ഥലത്ത് വൺ ന്യൂട്ടൺ ഫോഴ്സ് കൊടുത്തു കേട്ടോ. ഞാൻ ഒരു സ്ഥലത്തെ വൺ ന്യൂട്ടൺ ഫോഴ്സ് കൊടുത്തു. അപ്പോ ഞാൻ ഇങ്ങോട്ടാ ഫോഴ്സ് കൊടുത്തത് കേട്ടോ. അതേ ഡയറക്ഷനിൽ ബോഡിക്ക് ഒരു ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടായി കേട്ടോ. അതേ ഡയറക്ഷനിൽ ബോഡിക്ക് ഒരു ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടായി. അങ്ങനെയാണെങ്കിൽ എത്ര ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടായെന്ന് അറിയാമോ? വൺ മീറ്റർ ഉണ്ടായി. എത്രയുണ്ടായത്? വൺ മീറ്റർ. ഒന്നുകൂടെ, ഞാനൊരു ഫോഴ്സ് കൊടുത്തു, എത്ര ന്യൂട്ടൺ? വൺ ന്യൂട്ടൺ. ബോഡിക്ക് എന്തുണ്ടായി? ഡിസ്പ്ലേസ്മെന്റ് ഉണ്ടായി. എത്ര? വൺ മീറ്റർ. അങ്ങനെയാണെങ്കിൽ വർക്കിന്റെ ആൻസർ എത്രയായിരിക്കും? ജൂൾ. വൺ ജൂൾ ആയിരിക്കും. വൺ ജൂൾ ഡിഫൈൻ ചെയ്യാമോ? ഒരു സ്ഥലത്ത് വൺ ന്യൂട്ടൺ ഫോഴ്സ് കൊടുക്കുമ്പോൾ അതേ ഡയറക്ഷനിൽ ബോഡി വൺ മീറ്റർ നീങ്ങിയാൽ ചെയ്ത വർക്ക് എത്ര ജൂൾ ആയിരിക്കും? വൺ ജൂൾ ആയിരിക്കും. സോ ക്യാൻ യു ഡിഫൈൻ വൺ ജൂൾ? വൺ ജൂൾ എന്ന് പറഞ്ഞാൽ എന്താ? ഇഫ് വൺ ന്യൂട്ടൺ ഫോഴ്സ് ഡിസ്പ്ലേസസ് ആൻ ഓബ്ജക്ട് ത്രൂ വൺ മീറ്റർ ഇൻ ദ സെയിം ഡയറക്ഷൻ ഓഫ് ഫോഴ്സ്, വർക്ക് ഡൺ ഈസ് വൺ ജൂൾ. സോ ടെൽ മീ, ഇഫ് വൺ ന്യൂട്ടൺ ഫോഴ്സ് ഡിസ്പ്ലേസസ് ആൻ ഓബ്ജക്ട് ത്രൂ വൺ മീറ്റർ ഇൻ ദ സെയിം ഡയറക്ഷൻ ഓഫ് ഫോഴ്സ്, വർക്ക് ഡൺ ഈസ് വൺ ജൂൾ. കുളമാക്കരുത്. സോ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏതിനെ പറ്റിയാണ്? വർക്കിനെ പറ്റിയാണ്. പവർ പറഞ്ഞില്ല, പവർ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. സോ ഒന്നുകൂടെ ഓടി കിടക്കുന്ന കംപ്ലീറ്റ് സാധനങ്ങൾ ഞാൻ റൈസ് ചെയ്യാണ്. സോ ലിസൺ പ്രോപ്പർലി. സോ വൺസ് അഗെയിൻ, see what is the equation to calculate work? Work is equal to force into displacement. You see, see what is the unit of force? Newton. Displacement, meter. So this is equal to joule. So what is the SI unit of work?
joule, it give an equivalent unit newton meter. If 1 newton force is applied and if the body moves 1 meter in the same direction, work done will be 1 joule. So can you define 1 joule? 1 joule is a work done when 1 newton force displaces an object through 1 meter in the same direction of force. Am I right? ഇനി ഒരു കാര്യം കൂടി ഞാൻ അവിടെ വിട്ടുപോയായിരുന്നു. നിങ്ങൾ ഇവിടെ നോക്കൂ, ഞാൻ ഇവിടെ ഒരു ഫോഴ്സ് കൊടുത്തു കേട്ടോ. ഇതാണ് ഞാൻ കൊടുത്ത ഫോഴ്സ്. ഒരു വെക്റ്റർ അല്ലേ, ഫോഴ്സ് ആണ്. ഇനി ഈ ഫോഴ്സിനെ ഇങ്ങനെ കൊടുത്ത സമയത്ത് ബോഡി നീങ്ങിയത് ഇങ്ങോട്ടാണ്, അപ്പൊ ബോഡിയുടെ ഡിസ്പ്ലേസ്മെന്റ് ഇങ്ങോട്ടാണ്. സോ ആംഗിൾ ബിറ്റ്വീൻ ദീസ് ടു എത്രയാ? തീറ്റയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ ഈ ഫോഴ്സിനെ റിസോൾവ് ചെയ്യാം. റിസോൾവ് ചെയ്താൽ എനിക്ക് രണ്ട് കമ്പോണന്റ് ഇതുപോലെ കിട്ടും, ആണല്ലോ. ഇതെന്ന് പറയുന്നത് എഫ് ആണ്, ഇതിനെ സ്പ്ലിറ്റ് ചെയ്താൽ കിട്ടുന്ന അഡ്ജസന്റ് കമ്പോണന്റ് ആണിത്. അപ്പൊ ഇത് കോസ് കമ്പോണന്റ് ആയിരിക്കും, അപ്പൊ ഇത് എഫ് കോസ് തീറ്റ ആയിരിക്കും, ആണല്ലോ. അപ്പൊ ഇവിടുത്തെ സിറ്റുവേഷനിൽ വർക്ക് കാണാൻ പറഞ്ഞാൽ ഞാൻ ചെയ്യുന്നത് ഇതാണ്. ഈ വർക്ക് കാണാൻ ഇക്വേഷൻ പറ എഫ് ഡി കോസ് തീറ്റ എന്നാണ്. അപ്പൊ വർക്ക് ഈസ് ഈക്വൽ ടു പറയും എഫ് കോസ് തീറ്റ ഇൻറ്റു ഡി എന്ന് എഴുതിയാലും ശരിയാണ്. അപ്പൊ വർക്ക് ഈസ് ഈക്വൽ ടു എഫ് കോസ് തീറ്റ എന്ന് പറഞ്ഞാൽ ഈ കമ്പോണന്റ് ആണ്, ഇൻറ്റു ഡിസ്പ്ലേസ്മെന്റ് എന്നാണ് എഴുതി വെച്ചിരിക്കുന്നതിന്റെ മീനിങ്. അപ്പൊ എന്താണ് വർക്കിന്റെ മീനിങ്? വർക്ക് എന്ന് പറഞ്ഞാൽ വർക്ക് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യും? ഡിസ്പ്ലേസ്മെന്റ് എടുക്കും, എന്നിട്ട് അതേ ഡയറക്ഷനിലുള്ള ഫോഴ്സിന്റെ കമ്പോണന്റ് കൊണ്ട് അതിനെ മൾട്ടിപ്ലൈ ചെയ്താൽ വർക്കിന്റെ ആൻസർ കിട്ടും. ഏ, നിങ്ങൾ അന്തം പിടിപ്പിക്കുകയാണ്. ഒന്നും കൂടെ ഞാനത് പറയാം. ഇപ്പൊ നമ്മൾ എന്താണ് പറഞ്ഞുകൊണ്ട് വന്നത്? എന്താണ് പറഞ്ഞുകൊണ്ട് വന്നേ നോക്കൂ. വർക്കിന്റെ കാര്യമാണ് പറഞ്ഞത്. വർക്ക് ഈസ് ഈക്വൽ ടു പറയൂ എഫ് ഡി കോസ് തീറ്റ എന്നാണ്, അവിടെ ഇരിക്കട്ടെ. അപ്പോൾ വർക്ക് ഈസ് ഈക്വൽ ടു ഇതിനെ ഞാൻ എഫ് കോസ് തീറ്റ ഇൻറ്റു ഡി എന്ന് എഴുതിയാലും തെറ്റൊന്നുമില്ല. ഇനി ഞാൻ പറയുന്ന കാര്യം, യു ആർ അപ്ലൈങ് എ ഫോഴ്സ് ലൈക്ക് ദിസ്, ഫോഴ്സ് ഈസ് എ വെക്റ്റർ ആൻഡ് യുവർ ബോഡി ഈസ് ഡിസ്പ്ലേസ്ഡ് ഇൻ ദിസ് ഡയറക്ഷൻ, നോ ഡൗട്ട് ദ ആംഗിൾ ബിറ്റ്വീൻ ഫോഴ്സ് ആൻഡ് ഡിസ്പ്ലേസ്മെന്റ് ഈസ് തീറ്റ, ദെൻ ഷാൽ ഐ റിസോൾവ് ദിസ് ഫോഴ്സ്? സോ ഫോഴ്സ് ഈസ് എ വെക്റ്റർ, സോ ഐ കൻ റിസോൾവ് ഇറ്റ്. സോ ഓൺ റിസോൾവിംഗ് ഐ ഗെറ്റ് ടു മ്യൂച്വലി പെർപെൻഡിക്കുലർ കമ്പോണൻസ്, ദിസ് കമ്പോണന്റ് ഈസ് അഡ്ജസന്റ് കമ്പോണന്റ്, സോ ഇറ്റ് വിൽ ബി എഫ് കോസ് തീറ്റ ആൻഡ് ദിസ് കമ്പോണന്റ് വിൽ ബി എഫ് സൈൻ തീറ്റ, നോ ഡൗട്ട്. Then in this situation, what is work? Work is equal to displacement. What is the displacement? D into what is the component of force in the same direction of displacement? It is F cos theta. You multiply these two, you will get the answer of work. So what, how will you calculate the work? Work is the product of what and what? Displacement and component of force in the direction of displacement. മനസ്സിലായോ? അതല്ലേ ഇവിടെ എഴുതിയിരിക്കുന്നത്? Component of force in the direction of displacement into displacement gives you the answer of work. See, once again, see, what is work? Work is equal to F D cos theta, no doubt. So work can be written as F cos theta into D. This also no doubt. Then suppose you are applying a force like this and the displacement is like this. No doubt, the angle between force and displacement is theta. Then, see, I shall resolve force. Force is a vector, so I can resolve. So I get two mutually perpendicular components. These are the components I get. So this is adjacent component, it will be cos component. So it is F cos theta. Then this will be F sin theta. No doubt. Then I want to calculate the work. So to calculate work, you just multiply displacement and component of force in the direction of displacement. What is the component of force in the direction of displacement? F cos theta. You multiply these two, you will get the answer of work. Is it correct? So I have written it here. So how will you calculate the work in this situation? So for work is the product of dash and dash, displacement and component of force in the direction of displacement. Keep in mind. So for don't think that force and displacement are always in the same direction. They may be at different directions. In this situation, force is like this, displacement is like this. Then what will you do? You resolve your force. You will get two components. One component will be in the same direction of displacement. You just multiply that component and displacement. Okay, you will get the answer of work. So work is the product of dash and dash, displacement and the component of force in the direction of displacement. ഇനി നമുക്ക് വീണ്ടും തിരിച്ചു വരാം. ഏതിലേക്കാണ്? നമ്മുടെ പവറിന്റെ സെക്ഷനിലേക്ക്. പറയും, പവർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ പറയൂ. പവർ ഈസ് ഈക്വൽ ടു വർക്ക് ഡിവൈഡഡ് ബൈ ടൈം. വർക്ക് ഡിവൈഡഡ് ബൈ ടൈം. ഡിവൈഡഡ് ബൈ ടൈം എന്ന് കണ്ടാൽ നമ്മൾ എന്തെന്ന് പറയും? റേറ്റ് ഓഫ്. അപ്പൊ റേറ്റ് ഓഫ് വർക്ക്, അപ്പൊ റേറ്റ് ഓഫ് ഡൂയിങ് വർക്ക് ഈസ് നോൺ ആസ് പവർ. അപ്പൊ പവറിന്റെ യൂണിറ്റ് എനിക്ക് വേണം, വർക്കിന്റെ യൂണിറ്റ് ജൂൾ ആണ്.
divided by time in the unit is second. So power in the unit is joule per second. Power in the SI unit is joule per second. Okay. This joule per second is watt. What is the watt? Watt. Power in the unit is watt. What is the SI unit of power? Watt. What is SI unit of power? What is SI unit of power? What is SI unit of power? What is the unit of power? Say, what is the unit of power? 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 Question answer and same one. Then Joe Chandana, what is the unit of power? Ningal Varanjandana, what is the unit of power? Okay, got it? So, what is the unit of power? What is the unit of power? Ne, what in equivalent data la unit of value? Joule per second. Manasalavatar Gundi, onnuda starting out. So, listen properly. What is the equation to calculate power? Power is equal to, say, power is equal to work divided by time. So, power is equal to work divided by time. So, power is a rate of what? Rate of doing work. Power is a rate of doing work. No problem. Then, what is the SI unit of work? Joule. Divided by time, second. So, this joule per second is known by the name watt. So, watt is a SI unit of power. Okay, that give equivalent unit joule per second. So if 1 joule of work is done in 1 second, the power will be 1 watt. Keep in mind, see, if 1 joule of work is done in 1 second, power will be 1 watt. Keep in mind. So what is SI unit of power? Power and SI unit is watt. Give equivalent unit joule per second. Is it clear? See, what is the equation to calculate power? Power is equal to work divided by time. Unit of work, joule. Time, second. Joule per second is otherwise known as watt. Represented by the letter capital W. So, what is the SI unit of power? What is the SI unit of power? Am I right? Then, see, if 1 joule of work is done in 1 second, power will be 1 watt. Keep in mind. Ini, ninggal horse power ini kita ada. Horse power, amal HP ini kuli kip. Pump ke elevator le, motor ke orang le. Aden dia power apa orang bah? Arah HP ada pump, half HP ada pump, 1 HP ada pump. Anak apa orang ni kita ada. Apa udah? Power ni amal beri kita ber unit ana. Power ni ber unit ana HP. HP ini orangnya horse power. Dana horse power. Ini, orang kelas ni apa dia sahaja? One horse power ni orangnya dash watt. Parayu? One horsepower is equal to 746 watt. Marakkarada, one horsepower is equal to dash watt. So, horsepower is a unit of dash power. One horsepower is equal to dash watt. Atraya, 746 watt. Is it clear? Pannumuda parayu. What is power? Power is a rate of doing work. SI unit of power? Watt. Then, if 1 joule of work is done in 1 second, power is 1 watt. Then, horsepower is a unit of dash power. Then, adutthandana, 1 horsepower is equal to dash watt. Atraya, 746 watts. Illa thakkarudu. Inni, yam parayinna gairiyam, shodhijji parayanam. Power and radical equation parayu. Power is equal to, pettandu parayu. Power is equal to, parayu. Work divided by time andana. Work and varanyal, F dot D andana. Alia makla, F dot D andana. Divided by time andana. Ninggalan tahu, F dot ini displacement by time itu orangnya velocity ni le, apa power anda beri kalau ada pudi equation ni, power is equal to F dot V yang mana. Ninggalan tahu, in between force and velocity, you can find a dot. So definitely power will be dash quantity. Mesti orang ni apa perayaan? Power is a scalar quantity. Power is a scalar quantity. Mana sila waktu anda memberi ni kalau anda berusaha dikyu, entah. So power anda beri kalau equation perayaan, power is equal to work divided by time. So work ni yang kita F dot D yang beri kiam, mesti mana dia divided by time mana. So power is equal to ini kalau perayaan F dot displacement by time mana orang yang entah velocity. So you are getting an equation here. F dot V is equal to power. So in between force and velocity you can find a dot. So the product will be dot product or scalar product. So power is a scalar quantity. Keep in mind, power is a scalar quantity. Maranu bo, power inde direction kota na, kerja kota na beriara kota na. Power inde direction kota, pertanda mana? Power inde direction engkota na pernah be, pernah yo, kerja kota. Kuli ni an, entah na power inde direction kota, power inde quantity an scalar quantity an. Pilih ada kerja, apa? Marak kerja power is equal to entah na work by time. Instead of work, you can write for F dot D, F as such, then displacement by time, velocity. So, power is equal to F dot V. It is very clear. Power is a dot product. So, power will be definitely scalar quantity. Endekkile buthi uttundade. Nalla elupolle. Ini, namukk chartinte moonavathe section lote kerandu thonnu. Ve rendu section nammal ippa kazhinju. Ippa kazhinju chapter chadapada kazhinju ketto.
ഇനി അടുത്തത് എനർജി. ചാപ്റ്ററിന്റെ മൂന്നാമത്തെ സെക്ഷൻ എന്താണ്? എനർജി. എന്താണ് എനർജി എന്ന് പറഞ്ഞാൽ നോക്ക്, വീട്ടില് അച്ഛൻ, പാവപ്പെട്ട അച്ഛൻ, നോക്ക് ഇപ്പൊ ഈ സമയത്തൊക്കെ വീട്ടിലിരിക്കുന്നുണ്ട്, എപ്പോഴും വീട്ടിലിരിക്കുന്നുണ്ട്, അച്ഛൻ എന്തെല്ലാം ഉപദ്രവങ്ങളാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അച്ഛന്റെ മുതുകത്ത് ചൂടുവെള്ളം ഒഴിച്ചു നോക്കി, എന്നിട്ട് അച്ഛൻ ക്ഷമിച്ചു നോക്ക്, എന്നിട്ട് അവസാനം അച്ഛന്റെ കണ്ണിൽ കുരുമുളക് പൊടിയിട്ടു. നോക്ക് മീനാക്ഷി അങ്ങനെ ചെയ്യോ? അപ്പൊ അച്ഛന്റെ, മീനാക്ഷി അച്ഛന്റെ കണ്ണിൽ കുരുമുളക് പൊടി ഇട്ട് നോക്കി. ഇപ്പൊ പല ആക്രമണങ്ങളും നടത്തിയിട്ടും അച്ഛനൊന്നും പ്രതികരിക്കുന്നില്ല. അവസാനം മൂടുകുത്തി തറയിലിടിക്കുന്നു അച്ഛൻ. അപ്പൊ മീനാക്ഷിക്ക് എന്തോ കാര്യം മനസ്സിലായി, അച്ഛൻ എന്തുണ്ടായിരുന്നു എന്ന്, എനർജി ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി. അപ്പൊ അവിടെ മീനാക്ഷി എടുത്ത് നോക്ക് കാലുടക്കി അടിച്ചു അച്ഛൻ. അപ്പൊ അച്ഛൻ ഫോഴ്സ് കൊടുത്തു, മീനാക്ഷി അപ്പുറത്തെ പുരടത്തിൽ പോയി വീണു. ശരിയല്ല, അച്ഛന് വർക്ക് ചെയ്യാൻ കഴിഞ്ഞു. അപ്പൊ അച്ഛൻ എന്തുണ്ടായിരുന്നു? എനർജി. അപ്പൊ എനർജി എന്ന് പറഞ്ഞാൽ എന്താണ്? കപ്പാസിറ്റി ടു ഡു വർക്ക്, വർക്ക് ചെയ്യാനുള്ള കഴിവിനെ അച്ഛന്റെ എനർജി എന്ന് പറയാം. മറക്കരുത്, എനർജി എന്ന് പറഞ്ഞാൽ എന്താണ്? ഇറ്റ് ഈസ് എ കപ്പാസിറ്റി ടു ഡു വർക്ക്, വർക്ക് ചെയ്യാനുള്ള കഴിവിനെ പറയുന്ന പേരാണ് എനർജി. എനർജി എന്ന് പറയുന്നത് എന്താണ്? ഇപ്പോൾ എന്താണ് മീനാക്ഷി, മീനാക്ഷിയുടെ ഫുൾ പേരെന്താണ്? മീനാക്ഷി നായർ എന്നാണ്. അപ്പോൾ മീനാക്ഷി, മീനാക്ഷിയെ എല്ലാവരും വിളിക്കുന്നു മീനു എന്ന് വിളിക്കുന്നു. പക്ഷെ ഒറിജിനൽ പേര്, രജിസ്റ്ററിലെ പേരെന്താണ്? മീനാക്ഷി നായർ എന്നാണ്. അതുപോലെ എനർജി, എനർജിയെ നമ്മൾ നാട്ടുകാരെല്ലാം വിളിക്കുന്ന എനർജി എന്നാണ്. പക്ഷേ രജിസ്റ്റർ പ്രകാരം എനർജിയുടെ പേര് മെക്കാനിക്കൽ എനർജി എന്നാണ്. എന്താണ്? സ്കൂൾ അറ്റൻഡൻസ് രജിസ്റ്ററിൽ എനർജിയെ വിളിക്കുന്ന എന്താണ്? മെക്കാനിക്കൽ എനർജി എന്നാണ്. എനർജിയുടെ ഇനിഷ്യൽ എന്താണ്? എ ബി. നോക്കൂ, അപ്പൊ അമർക്കരുത്, എനർജിക്ക് ഇനിഷ്യൽ ഉണ്ടോ? ഇല്ല. അപ്പൊ നോക്കൂ, അപ്പൊ എനർജിയുടെ ഒറിജിനൽ പേരെന്താണ് മീനാക്ഷി? മെക്കാനിക്കൽ എനർജി എന്നാണ്. മെക്കാനിക്കൽ എനർജി രണ്ട് ടൈപ്പ് ഉണ്ട്. ഏതൊക്കെയാണ്? ഒന്ന് കൈനറ്റിക് എനർജി, കേട്ടിട്ടുണ്ടാവും കൈനറ്റിക് എനർജി. അടുത്തത് പൊട്ടൻഷ്യൽ എനർജി, ഇല്ലാതാക്കരുത്. അപ്പൊ രണ്ട് ടൈപ്പ് എനർജിയാണ്. ഏതൊക്കെ? കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജിയും. എന്താണ് കൈനറ്റിക് എനർജി എന്ന് പറഞ്ഞാൽ? അപ്പുറത്തെ വീട്ടിലെ ചെറുക്കൻ സൈക്കിൾ ഓടിച്ചു വരുന്നു, നല്ല കത്തിച്ചു വരെയാണ്. അതിന്റെ മുമ്പിൽ എടുത്തിയാടി കാലു, നമ്മുടെ കാലു ഒടിഞ്ഞു. ഒടിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായി ഓടി വന്ന സൈക്കിളിന് എനർജി ഉണ്ടായിരുന്നു എന്ന് മനസ്സിലായി. അപ്പൊ മൂവിങ് സൈക്കിളിന് എന്തുണ്ടായിരുന്നു? എനർജി ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ എനർജിയെ വിളിക്കുന്ന പേരാണ് കൈനറ്റിക് എനർജി. മനസ്സിലായില്ലേ? അപ്പൊ മൂവിങ് ബോഡീസിന്റെ എനർജിയെ വിളിക്കുന്ന പേരാണ് കൈനറ്റിക് എനർജി. എന്താണ്? വഴിയെ ഒരു കഷന്റെ തലയിൽ നടന്നു പോകുന്നു. എന്താണ് നമ്മുടെ ചെറുക്കൻ എന്ത് ചെയ്യുന്നു? നമ്മുടെ പ്രവീൺ എന്ത് ചെയ്യുന്നു? ഒരു കൊച്ചു കല്ലെടുത്ത് അയാൾ കഷന്റെ തലയിൽ എറിഞ്ഞു നോക്കുന്നു. അയാൾ ആദ്യത്തെ ദിവസം ചെറിഞ്ഞു നോക്കുന്നു, കൊച്ചു പയ്യനല്ലേ, നേർച്ചാണ് ചെറിഞ്ഞത്. രണ്ടാമത്തെ ദിവസം ഒരു വലിയ കല്ലെടുത്ത് ഒറ്റയറി എറിഞ്ഞു കൊടുത്തു. അപ്പൊ അയാൾ എന്ത് ചെയ്യുന്നു? ഇങ്ങോട്ട് വന്നിട്ട് കാലി തൂക്കി തറയിലടിക്കുന്നു എന്റെ പയ്യനെ. അപ്പൊ മനസ്സിലായി, ഈ അയാൾക്ക് തലയിൽ കൊണ്ടപ്പോഴത്തേക്ക് അയാൾ വേവളവിൽ തിരിച്ചു വന്നെങ്കിൽ ആ എറിഞ്ഞ സാധനത്തിന് എന്തുണ്ടായിരുന്നു? എനർജി ഉണ്ടായിരുന്നു. അപ്പൊ ഈ മൂവിങ് കല്ല് ഹാസ്, മൂവിങ് സ്റ്റോൺ ഹാസ് കൈനറ്റിക് എനർജി. അപ്പൊ എനർജി പൊസസ്ഡ് ബൈ മൂവിങ് ഓബ്ജക്ട് ഈസ് നോൺ ആസ് കൈനറ്റിക് എനർജി. മറക്കരുത്, എനർജി പൊസസ്ഡ് ബൈ എ മൂവിങ് ബോഡി ഈസ് നോൺ ആസ് കൈനറ്റിക് എനർജി. ഇനി അടുത്തത് പൊട്ടൻഷ്യൽ എനർജി. എന്താണ് പൊട്ടൻഷ്യൽ എനർജി എന്ന് പറഞ്ഞാൽ പൊട്ടനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല. അപ്പൊ പൊട്ടൻഷ്യൽ എനർജി എന്താണ്? പൊട്ടൻഷ്യൽ എനർജി എന്ന് പറഞ്ഞാൽ ഇതാണ്ടേ, എന്താണ്? ഇതാ ഇവിടെ ഒരു തെങ്ങാണ്, ഇതാ ഒരു വലിയ തെങ്ങ് വേണ്ടോ? അപ്പൊ കണ്ടില്ലേ, തെങ്ങാണ്, നോക്കൂ. അപ്പൊ മണ്ടരി പിടിച്ച തെങ്ങാണ്. പക്ഷെ ഇവിടെ ഒരേ ഒരു തേങ്ങ, തെങ്ങിലെ ഒരേ ഒരു തേങ്ങ അതാ നിൽക്കുന്നു, കണ്ടോ? അപ്പൊ തെങ്ങ് പട്ട് പോവാറായി, തെങ്ങ് നശിച്ചു പോവാറായി. അപ്പൊ നമ്മുടെ സാഗർ എന്ത് ചെയ്യുന്നു? സാഗർ ഈ തെങ്ങിനെന്നും വളം ഇട്ട് കൊടുക്കുന്നു, കണ്ടോ? അപ്പൊ അവൻ എന്നും ഈ തെങ്ങിന്റെ മൂട്ടിലാണ് നോക്ക് എന്തോ ജോലി ചെയ്യുന്നത്, കണ്ടില്ലേ? അപ്പൊ എന്റെ സാഗർ ഇവിടെ ഇരിക്കുകയാണ്, കണ്ടോ? കണ്ടോ ഇരിക്കുന്നത്? എന്റെ പയ്യൻ ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ നോക്ക്, അപ്പൊ വളമിട്ട് കൊടുക്കുകയാണ്. ഹീ ഈസ് മാനുവറിങ് ദ ട്രീ. സോ അപ്പൊ അവിടെ വളമിട്ട് കൊടുക്കുന്നു എന്റെ ചെറുക്കൻ. അപ്പൊ തെങ്ങ് വളർന്ന് വലുതാവട്ടെ, ഒരു നാൾ ഞാനും വളരും വലുതാവും എന്നൊക്കെ വിചാരിച്ച് തെങ്ങിന് പാട്ടൊക്കെ പാടിക്കൊടുക്കുകയാണ്. അപ്പൊ പാട്ടൊക്കെ പാടി ഇവിടെ ഇരുന്ന് എന്തോ ജോലി ചെയ്യാം. അപ്പൊ എന്റെ പയ്യൻ ഇവിടെ ചെടിക്ക് വളമിട്ട് കൊടുക്കുന്നു. നോക്കൂ, ഈ തേങ്ങ ഇത് എത്രയെന്നും പറഞ്ഞ് കണ്ട് സഹിക്കും? സഹിക്കാൻ പറ്റുമോ? അവസാനം ഒരു ദിവസം ഈ തേങ്ങ അവന്റെ തലയിൽ തന്നെ വീണു. ശരിയല്ലേ? അപ്പോ നോക്ക്, അപ്പൊ ഈ തേങ്ങ എന്റെ പയ്യന്റെ തലയിൽ വന്ന് വീണു. അപ്പോഴാണ് അവന് കാര്യങ്ങളെല്ലാം മനസ്സിലായത്. എന്താണ്? ഈ തേങ്ങ പാവം പോലെ ഇരുന്ന ഈ തേങ്ങയ്ക്ക് എന്തുണ്ടായിരുന്നു? എനർജി ഉണ്ടായിരുന്നു. അപ്പൊ ഓർത്ത് വയ്ക്കുക, ഹൈറ്റിൽ ഇരിക്കുന്ന ഒരു സാധനത്തിന് എനർജി ഉണ്ട്. ഹൈറ്റിൽ ഇരിക്കുന്ന ഈ സാധനത്തിന്റെ എനർജിയെ വിളിക്കുന്ന പേരാണ് പൊട്ടൻഷ്യൽ എനർജി. അപ്പൊ ഹൈറ്റിൽ ഇരിക്കുന്ന സാധനത്തിന്റെ എനർജിയെ നമ്മൾ എന്തെന്ന് വിളിക്കും? പൊട്ടൻഷ്യൽ എനർജി. സോ എനർജി പൊസസ്ഡ് ബൈ എ ബോഡി ഡ്യൂ ടു ഇറ്റ്സ് ഹയർ പൊസിഷൻ ഈസ് നോൺ ആസ് പൊട്ടൻഷ്യൽ എനർജി. എനർജി പൊസസ്ഡ് ബൈ എ ബോഡി ഡ്യൂ ടു ഇറ്റ്സ് ഹയർ പൊസിഷൻ ഈസ് നോൺ ആസ് പൊട്ടൻഷ്യൽ എനർജി. ഹൈറ്റിൽ ഇരിക്കുന്ന സാധനത്തിന്റെ എനർജിയെ വിളിക്കുന്ന പേര് പൊട്ടൻഷ്യൽ എനർജി എന്നാണ്. ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. ഇനി അടുത്തത്, സ്കൂളിൽ സാറ് അല്ലെങ്കിൽ ട്യൂഷൻ ചെന്നപ്പോഴത്തേക്ക് ടീച്ചർ നിങ്ങളെ ചൂരലെടുത്ത് ഇങ്ങനെ കാണിക്കുന്നു, ചൂരലെടുത്ത് കാണിച്ച് ഇങ്ങനെ വളച്ചു പിടിക്കുന്നു. വളച്ചു പിടിക്കുമ്പോൾ അയ്യോ അയ്യോ എന്നെ അടിക്കല്ലേ എന്ന് നമ്മളിങ്ങനെ പറയുന്നു. എന്താണ് കാര്യം? ഈ വളച്ചു പിടിച്ച ചൂരൽ കണ്ടപ്പോൾ നമ്മളിങ്ങനെ പേടിച്ച് മാറി. വായ് എന്താ അങ്ങനെ മാറിയത്?
നിങ്ങൾക്കറിയാം ഈ സാധനം വന്ന് അടിച്ചാൽ വേദനിക്കുമെന്നറിയാം. അപ്പൊ വളഞ്ഞിരിക്കുന്ന ചൂരലിന് എനർജി ഉണ്ട്. അവിടെ നിങ്ങളുടെ ചൂരൽ എന്ന് പറയുന്നത് വളഞ്ഞിരിക്കുകയാണ്, അത് സ്ട്രെയിനിലാണ്, വലിഞ്ഞു മുറുകിയ കണ്ടീഷനെ പറയുന്ന പേരാണ് സ്ട്രെയിൻ. അപ്പൊ നിങ്ങളുടെ ചൂരല്, ടീച്ചറിന്റെ ചൂരല് അവിടെ സ്ട്രെയിനിലാണ്. സ്ട്രെയിനിലുള്ള ചൂരലിനുള്ള എനർജി എന്ന് ചോദിച്ചാൽ പൊട്ടൻഷ്യൽ എനർജിയാണ്. മറക്കരുത്, സ്ട്രെയിനിലുള്ള ചൂരലിനുള്ള എനർജി ഏതാണ്? പൊട്ടൻഷ്യൽ എനർജി. അടുത്ത എന്താണ്? റബ്ബർ ബാൻഡ്. റബ്ബർ ബാൻഡ് കയ്യിലെടുക്കുന്നു, വലിക്കുന്നു. കണ്ടോ, റബ്ബർ ബാൻഡ് കയ്യിലെടുക്കുന്നു, ഇങ്ങനെ വലിക്കുന്നു, നല്ല സന്തോഷം. ഓ അടിപൊളി, നോക്കൂ ഇങ്ങനെ വലിച്ചോണ്ടിരിക്കുന്നു. നമുക്ക് പരീക്ഷയ്ക്ക് തോറ്റാലും ഇത് ചെയ്യാം. അപ്പൊ നോക്കൂ, അപ്പൊ ഇവിടെ എന്താണ്? റബ്ബർ ബാൻഡ് എടുക്കുന്നു, വലിക്കുന്നു. അപ്പൊ റബ്ബർ ബാൻഡ് വലിക്കുന്ന സമയത്ത് നോക്ക്, ഫിസിക്സിന്റെ 4 ഡെറിവേഷൻ പഠിച്ചിട്ട് റബ്ബർ ബാൻഡ് എടുത്ത് വലിയോട് വലി. അപ്പൊ ഇവിടെ റബ്ബർ ബാൻഡ് ഇങ്ങനെ വലിക്കുന്നു, വലിഞ്ഞിരിക്കുന്ന റബ്ബർ ബാൻഡ് സ്ട്രെയിനിലല്ലേ? സ്ട്രെയിനിലിരിക്കുന്ന സാധനത്തിന് എന്ത് എനർജി വേണം? പൊട്ടൻഷ്യൽ എനർജി. അപ്പൊ നശിപ്പിക്കരുത്. എനർജി പൊസസ്ഡ് ബൈ എ ബോഡി ഡ്യൂ ടു ഇറ്റ്സ് സ്ട്രെയിൻ ഈസ് വാട്ട്? പൊട്ടൻഷ്യൽ എനർജി. ഇപ്പൊ ഇല്ലാതാക്കരുത്. ഇപ്പൊ വലിഞ്ഞിരിക്കുന്ന റബ്ബർ ബാൻഡിന് എന്തുണ്ട്? പൊട്ടൻഷ്യൽ എനർജി ഉണ്ട്. ഇനി അടുത്തെന്താണ്? നമ്മുടെ കാക്കയെ ഓടിക്കാൻ വേണ്ടി, ഇപ്പൊ വീട്ടിൽ അമ്മയൊക്കെ ചിലപ്പോൾ ഏൽപ്പിക്കും, എടാ ഒത്തിരി നോക്കടാ കാക്ക വന്ന് തേങ്ങ എടുത്തുകൊണ്ട് വന്നിരിക്കാൻ. ഇപ്പൊ എന്തെങ്കിലും ഉണക്കാനായിട്ട് അമ്മ വയ്ക്കുന്ന സമയത്ത് അവിടെ ഇതുപോലെ ഒരു സാധനം വെച്ചേക്കും, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇപ്പം പലരും അത് കണ്ടിട്ടില്ല എന്ന് പറയും. ഇങ്ങനെ ഒരു സാധനം ഇതുപോലെ ഒയ് ഷേപ്പിലൊരു തടി കാണും, അതിൽ നിന്ന് ഒരു റബ്ബറിൻ്റെ ഒരു സ്ട്രിപ്പ് ഇങ്ങനെ ഇട്ടേക്കും, കാറ്റപ്പുല എന്ന് പറയും. കേട്ടിട്ടുണ്ടോ? എന്താണ് കവണ അല്ലെങ്കിൽ തെറ്റാടി എന്നൊക്കെ പറയും. കാക്കയൊക്കെ ഓടിക്കാൻ വേണ്ടി കാക്ക വരുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് ഇതിലോട്ട് ഒരു കല്ല് കയറ്റി വയ്ക്കും. ഓക്കെ, ഇതെന്ന് പറയുന്ന റബ്ബറാണ്, ഇത് റബ്ബറാണ്, ഇതൊരു തടി, ഇങ്ങനത്തെ ഒരു ഷേപ്പിലുള്ള ഒരു തടി. എന്നിട്ട് കാക്കയെയും ചെയ്യുന്നത് നമ്മൾ അടിച്ചു വിടുന്നു, ശരിയല്ലേ? ഈ സാധനത്തിനെ കണ്ടിട്ടുണ്ടോ? ഇതാണ് കാറ്റപ്പുൾസ്. അപ്പൊ അവിടെ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ ചെയ്യുന്ന എന്താണ്? കാക്ക വരുന്നു. അപ്പൊ കാക്ക വരുന്നു, നമ്മൾ എയിം ചെയ്യുന്നു, അടിക്കുന്നു, ശരിയല്ലേ? പക്ഷെ ആ കാക്ക ചിരിച്ചോണ്ട് പോകുന്നു, അപ്പുറത്തെ വീട്ടിലെ കാക്ക ചീത്ത വിളിക്കുന്നു. അപ്പുറത്തെ വീട്ടിൽ താമസിച്ചിരുന്ന നമ്മുടെ റഹീം കാക്ക ചീത്ത വിളിക്കുന്നു. എന്തിനാണ് റഹീം കാക്ക ചീത്ത വിളിച്ചത്? അവൻ എയിം ചെയ്തത് ഏതിനെ? ഒറിജിനൽ കാക്കയെ. കൊണ്ടത് റഹീം കാക്കയ്ക്ക്. മനസ്സിലായില്ലേ? അപ്പൊ അവിടെ ഈ റഹീം കാക്ക ചീത്ത വിളിച്ചപ്പോഴത്തേക്ക് എന്താണ് നമുക്ക് മനസ്സിലായത്? ഈ വലിഞ്ഞിരുന്ന റബ്ബർ ബാൻഡിന് എന്തുണ്ടായിരുന്നു? എനർജി. എന്ത് എനർജിയാണ്? പൊട്ടൻഷ്യൽ എനർജി. അപ്പൊ മറക്കരുത്, എനർജി പൊസസ്ഡ് ബൈ എ ബോഡി ഡ്യൂ ടു ഇറ്റ്സ് സ്ട്രെയിൻ ഈസ് പൊട്ടൻഷ്യൽ എനർജി. ഇല്ലാതാക്കരുത്. ഇനി അടുത്ത്, ഡാമിൽ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളം. ഡാമിൽ കെട്ടി നിർത്തിയിരിക്കുന്ന വെള്ളം ഹൈറ്റ് ഇല്ലല്ലേ, അതിന് എന്ത് എനർജി? പൊട്ടൻഷ്യൽ എനർജി. മറന്നുപോരുത്. ഇനി അടുത്ത്, ശ്രീരാമൻ എന്ത് ചെയ്തു? നമ്മുടെ വില്ലെടുത്തു, ഓർമ്മയില്ലേ? അപ്പൊ അവിടെ വില്ലെടുത്ത് വളയ്ക്കുന്ന സമയത്ത് നോക്കുക, അവിടെ എന്താണ്? സ്ട്രോങ് പൊട്ടൻഷ്യൽ എനർജിയാണ്. അപ്പൊ സ്ട്രെയിനിലുള്ള എല്ലാ കേസിലും എന്താണ് ഉള്ളത്? പൊട്ടൻഷ്യൽ എനർജി. എർത്ത് കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത്, എർത്ത് കേക്ക് ഉണ്ടാകുന്ന സമയത്ത് എർത്തിലുള്ള എന്താണ് ലേയേഴ്സ് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് മാറുമെന്നൊക്കെ നമുക്കറിയാം. എർത്തിന്റെ ലേയേഴ്സ് അല്ല, നമ്മൾ ജോഗ്രഫിയിലൊക്കെ നിങ്ങൾ പഠിച്ചതാണ് അത് എങ്ങനെ ഉണ്ടാകുന്നു. അപ്പൊ അവിടെ എർത്തിലുള്ള സ്ട്രോങ് പൊട്ടൻഷ്യൽ എനർജിയാണ് റിലീസാവുന്നത്. അപ്പൊ എനർജി റിലീസാവുന്നു, അതാണ് നമ്മളെ വീടുമൊക്കെ ഇടിഞ്ഞ് താഴെ പോകുന്നത്. അപ്പൊ ഓർത്ത് വയ്ക്കുക, എനർജി പൊസസ്ഡ് ബൈ എ ബോഡി ഡ്യൂ ടു ഇറ്റ്സ് ഹയർ പൊസിഷൻ ഓർ സ്ട്രെയിൻ ഈസ് നോൺ ആസ് പൊട്ടൻഷ്യൽ എനർജി. വട്ട് ഈസ് പൊട്ടൻഷ്യൽ എനർജി? എനർജി പൊസസ്ഡ് ബൈ എ ബോഡി ഡ്യൂ ടു ഇറ്റ്സ് ഹയർ പൊസിഷൻ ഓർ സ്ട്രെയിൻ ഈസ് നോൺ ആസ് പൊട്ടൻഷ്യൽ എനർജി. വട്ട് ഈസ് കൈനറ്റിക് എനർജി? ഇറ്റ് ഈസ് എനർജി പൊസസ്ഡ് ബൈ എ മൂവിംഗ് ബോഡി. എനർജി പൊസസ്ഡ് ബൈ എ മൂവിംഗ് ബോഡി ഈസ് കോൾഡ് കൈനറ്റിക് എനർജി. മൂവ് ചെയ്യുന്ന ബോഡിയുടെ എനർജിയെ പറയുന്ന പേരാണ് കൈനറ്റിക് എനർജി. ഇല്ലാതാക്കരുത്. അപ്പൊ ഇനി നമ്മൾ കൈനറ്റിക് എനർജി കണ്ടുപിടിക്കാൻ പോകണം. കൈനറ്റിക് എനർജി കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചു. എന്താണ് കൈനറ്റിക് എനർജി? ഈസ് ഈക്വൽ ടു ഹാഫ് എം വി സ്ക്വയർ, അല്ലെ? ഹാഫ് എം വി സ്ക്വയർ. ഇതിനെ ഞാൻ ഒന്നുകൂടെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ഇങ്ങനെ എഴുതാം. നമുക്കറിയാന്നുള്ളൊരു കാര്യം ഞാൻ പറയാം. എ ഡോട്ട് ബി എന്ന് പറഞ്ഞാൽ എന്താണ്? എ ബി കോസീറ്റ എന്നാണ്. നമുക്കറിയാന്നുള്ള യെസ്. അതുപോലെ എ ഡോട്ട് എ എന്ന് പറഞ്ഞാൽ എന്താണ്? എ ഡോട്ട് എ എന്ന് പറഞ്ഞാൽ എ എ കോസ് എക്കും ഇടയ്ക്കുള്ള ആംഗിൾ സീറോ ആണ്. കോസ് സീറോ എന്ന് പറഞ്ഞാൽ 1 ആണ്. അതായത് എ എ എന്നാണ്, അതായത് എ സ്ക്വയർ എന്നാണ് പണ്ട് പഠിച്ചത്. അപ്പൊ എ ഡോട്ട് എ എന്ന് പറഞ്ഞാൽ എ സ്ക്വയർ ആണെങ്കിൽ വി സ്ക്വയറിനെ എനിക്കൊന്ന് മാറ്റി എഴുതണമെന്ന് ആഗ്രഹം. എ ഡോട്ട് എ സ്ക്വയർ ആണെങ്കിൽ വി ഡോട്ട് വി ആയിരിക്കില്ലേ വി സ്ക്വയർ. അപ്പൊ കൈനറ്റിക് എനർജി ഞാൻ എഴുതുകയാണ് ഹാഫ് എം വി ഡോട്ട് വി എന്നെഴുതി. ഇപ്പോൾ എന്തെങ്കിലും തോന്നുന്നോ പറയൂ. ഇത്ര നേരം കുഴപ്പമൊന്നുമില്ലായിരുന്നു, കാട്ടാളിനെ കൊല്ലാൻ തോന്നുന്നുണ്ട്, എന്നെ കൊല്ലാൻ തോന്നുന്നില്ലേ. അപ്പൊ എന്താണ് ഞാൻ എഴുതിയത്? എ ഡോട്ട് എ സ്ക്വയർ എന്ന് എഴുതിയത് പോലെ വി സ്ക്വയറിനെ എനിക്ക് എന്തെന്ന് എഴുതാം? വി ഡോട്ട് വി എന്ന് എഴുതാം. അപ്പൊ കൈനറ്റിക് എനർജിയുടെ ആൻസർ എന്താണ്? ഹാഫ് എം വി ഡോട്ട് വി. അപ്പൊ ഇവിടെ ഇൻ ബിറ്റ്വീൻ വി ആൻഡ് വി യു ക്യാൻ ഫൈൻഡ് എ ഡോട്ട്.
അതുകൊണ്ട് കൈനറ്റിക് എനർജി എന്ത് ക്വാണ്ടിറ്റി ആയിരിക്കും? സ്കെയിലാർ ക്വാണ്ടിറ്റി ആയിരിക്കും. കൈനറ്റിക് എനർജി എന്ത് ക്വാണ്ടിറ്റി ആണ്? സ്കെയിലാർ ക്വാണ്ടിറ്റി ആണ്. അപ്പോൾ മറക്കരുത്, കൈനറ്റിക് എനർജി ഈസ് എ സ്കെയിലാർ ക്വാണ്ടിറ്റി. ഇനി കൈനറ്റിക് എനർജിയുടെ ആൻസർ എപ്പോഴും പോസിറ്റീവ് ആയിരിക്കും. കൈനറ്റിക് എനർജി ഈസ് ഓൾവേസ് പോസിറ്റീവ്. ഓർത്തു വയ്ക്കുക. അപ്പോൾ ഇത്രയാണ് ഞാൻ ഇതിൽ പറഞ്ഞത്. ഇനി ഒരു സാധനം കൂടെ ഉണ്ട്, പൊട്ടൻഷ്യൽ എനർജി. ഈ പാവം എന്ന് വിചാരിച്ച് എൻ്റെ പയ്യൻ വളർത്തിയിരുന്ന ഈ തേങ്ങയാണ്, കണ്ടോ? ഈ തേങ്ങ ഹൈറ്റിലിരിക്കുകയാണ്. ഹൈറ്റിലിരിക്കുന്ന തേങ്ങയ്ക്ക് പൊട്ടൻഷ്യൽ എനർജി ഉണ്ട്. പൊട്ടൻഷ്യൽ എനർജി ഈസ് ഈക്വൽ ടു എം ജി എച്ച് എന്നാണ്. നമുക്ക് ഉച്ച ക്ലാസ് പഠിച്ചതാണ്. എം എന്ന് പറഞ്ഞാൽ തേങ്ങയുടെ മാസ്, ജി എന്ന് പറഞ്ഞാൽ ആക്സലേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി, എച്ച് എന്ന് പറഞ്ഞാൽ തറയുന്നുള്ള ഹൈറ്റ്. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? സോ വട്ട് ഈസ് എ പൊട്ടൻഷ്യൽ എനർജി പ്രോസസ്ഡ് ബൈ എ ബോഡി അറ്റ് എ ഹൈറ്റ്? പൊട്ടൻഷ്യൽ എനർജി ഈസ് ഈക്വൽ ടു എം ജി എച്ച്. ഓക്കെ ആണോ? ഇനി സ്ട്രെയിനിലുള്ള എനർജി നമുക്ക് അടുത്ത സെക്ഷനിൽ നമുക്ക് പഠിക്കാം. അപ്പോൾ ഇത്രയും തൽക്കാലം ഒന്ന് പറയുക. ഇപ്പോൾ ബോർഡിൽ ഫുൾ സാധനങ്ങൾ ഞാൻ ഇറൈസ് ചെയ്ത് കളയാണ്, പെട്ടെന്ന് ആ കാര്യങ്ങൾ പറയണം. സേ വട്ട് ഈസ് എനർജി? എനർജി ഈസ് എ കപ്പാസിറ്റി ടു ഡു വർക്ക്. Then, mechanical energy can be classified into two. What are they? Kinetic energy and potential energy. Kinetic energy is energy possessed by a moving body. Potential energy is energy possessed by a body due to its higher position or strain. Then, what is the equation to calculate kinetic energy? Kinetic energy is equal to half mv square. Then, you know, a square is a dot a. Am I right? So, similarly, v square can be written as v dot v. So, kinetic energy is equal to half m then V dot V. So in between you can find a dot. So kinetic energy is a scalar quantity. Kinetic energy is a scalar quantity. Kinetic energy is always positive. Keep in mind, very important point, kinetic energy is always positive. What is the next one? Potential energy. What is potential energy? It is energy possessed by a body due to its higher position or strain. Potential energy of a body at a height. Kanal equation. MgH. What is H? H from height from ground. Is it clear? എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞത്? വട്ട് ഈസ് എനർജി? എനർജി ഈസ് എ കപ്പാസിറ്റി ടു ഡു വർക്ക്. മെക്കാനിക്കൽ എനർജി ക്യാൻ ബി ക്ലാസിഫൈഡ് ഇൻ ടു ടു. വാട്ട് ആർ ദേ? കൈനറ്റിക് എനർജി ആൻഡ് പൊട്ടൻഷ്യൽ എനർജി. എനർജി പോസിഡ് ബൈ മൂവിംഗ് ബോഡി, കൈനറ്റിക് എനർജി. എനർജി പോസിഡ് ബൈ എ ബോഡി ഡ്യൂ ടു ഇറ്റ്സ് ഹയർ പൊസിഷൻ ഓർ സ്ട്രെയിൻ ഈസ് നോൺ ആസ് പൊട്ടൻഷ്യൽ എനർജി. വട്ട് ഈസ് ഇക്വേഷൻ ടു കാൽക്കുലേറ്റ് കൈനറ്റിക് എനർജി? കൈനറ്റിക് എനർജി ഈസ് ഈക്വൽ ടു ഹാഫ് എം വി സ്ക്വയർ. എ സ്ക്വയർ ഈക്വൽ ടു എ ഡോട്ട് എ. സിമിലർലി വി സ്ക്വയർ ക്യാൻ ബി റിട്ടൺ ആസ് വി ഡോട്ട് വി. സോ കൈനറ്റിക് എനർജി ഈസ് ഈക്വൽ ടു ഹാഫ് എം വി ഡോട്ട് വി. വെരി ക്ലിയർ. കൈനറ്റിക് എനർജി ഈസ് എ സ്കെയിലർ quantity. Then what is the potential energy of a body at a height? See, potential energy is equal to mgh. Keep in mind. Then one more thing I said, kinetic energy is always positive. Kinetic energy is always positive. Keep in mind. അപ്പോൾ നമ്മൾ പറഞ്ഞതിനകത്ത് ചില കാര്യങ്ങൾ ഞാൻ ഒന്ന് റിമൈൻഡ് ചെയ്യാം. നമ്മൾ എത്ര ക്വാണ്ടിറ്റിയാണ് ഇവിടെ ഡിസ്കസ് ചെയ്തത്? മൂന്ന് ക്വാണ്ടിറ്റിയാണ്. ഏതൊക്കെ? വർക്ക്, പവർ, എനർജി. മൂന്ന് ക്വാണ്ടിറ്റിയാണ് നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്തത്. ഈ മൂന്ന് ക്വാണ്ടിറ്റിയും സ്കെയിലാർ ആണ്. സോ ഇത് മൂന്ന് ക്വാണ്ടിറ്റിയും എന്താണ്? സ്കെയിലാർ ആണ്. അപ്പോൾ വർക്ക്, പവർ, എനർജി ഇതെല്ലാം തന്നെ എന്ത് ക്വാണ്ടിറ്റിയാണ്? സ്കെയിലാർ ക്വാണ്ടിറ്റിയാണ്, ഇല്ലാതാക്കരുത്. സോ വർക്ക് ഈസ് എ സ്കെയിലാർ ക്വാണ്ടിറ്റി, പവർ ഈസ് എ സ്കെയിലാർ ക്വാണ്ടിറ്റി, എനർജി ഈസ് ആൾസോ എ സ്കെയിലാർ ക്വാണ്ടിറ്റി. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ? ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകൂടെ. എനർജിയുടെ യൂണിറ്റ്, എനർജിയുടെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ജൂളാണ്. നമുക്കറിയാം എനർജിയുടെ എസ് ഐ യൂണിറ്റ് ഏതാണ്? ജൂളാണ്. ഓക്കെ, ഇനി വേറെ യൂണിറ്റുകളുണ്ട് എനർജിക്ക്, വേറെയും യൂണിറ്റുകളുണ്ട്. ഇലക്ട്രോൺ ഓൾട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇലക്ട്രോൺ ഓൾട്ട് ഈസ് എ യൂണിറ്റ് ഓഫ് എനർജി. വൺ ഇലക്ട്രോൺ ഓൾട്ട് ഈസ് ഈക്വൽ ടു 1.6 ഇൻറ്റു 10⁻¹⁹ ജൂൾ. കാണാതെ പഠിച്ചു വയ്ക്കേണ്ട ഒരു വാല്യൂ ആണ്. അപ്പോൾ വട്ട് ഈസ് എസ് ഐ യൂണിറ്റ് ഓഫ് എനർജി? ജൂൾ. ദൻ ഗിവ് അനദർ യൂണിറ്റ്, ഇലക്ട്രോൺ ഓൾട്ട്. ഇലക്ട്രോൺ ഓൾട്ട് ഈസ് എ യൂണിറ്റ് ഓഫ് എനർജി. വൺ ഇലക്ട്രോൺ ഓൾട്ട് ഈസ് ഈക്വൽ ടു 1.6 ഇൻറ്റു 10⁻¹⁹ ജൂൾ. ഇനി നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു വേറെ സാധനമാണ് കിലോ വാട്ട് അവർ. കേട്ടിട്ടുണ്ടോ? കിലോ വാട്ട് അവർ. കിലോ വാട്ട് അവർ ഈസ് എ യൂണിറ്റ് ഓഫ് ഇലക്ട്രിക്കൽ എനർജി. നിങ്ങൾ പഠിച്ചതാണ്. സോ വൺ കിലോ വാട്ട് അവർ ഈസ് ഈക്വൽ ടു 3.6 ഇൻറ്റു 10⁻¹⁹ ജൂൾ. ബൈ ഹാർട്ട് ചെയ്ത് വയ്ക്കണം. നമ്മൾ പഠിച്ചതാണ് 3.6 ഇൻറ്റു 10⁻¹⁹ ജൂൾ. ഇനി ഒരെണ്ണം കൂടെ എനർജിയുടെ, ഹീറ്റ് എനർജിയുടെ ഒരു യൂണിറ്റ് ആണ് കലോറി. കേട്ടിട്ടുണ്ടോ? 1 calorie ഈസ് ഈക്വൽ ടു 4.186 എന്ന ബാക്കി വാല്യൂസ് ഒന്നും വേണ്ട. 4.18 ജൂൾ. അപ്പോൾ ഇത്രയെങ്കിലും പഠിക്കുക. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് മൈൻഡിൽ വെച്ചേക്കൂ. സോ വട്ട് ഈസ് എസ് ഐ യൂണിറ്റ് ഓഫ് എനർജി? ജൂൾ. ഗിവ് അനദർ യൂണിറ്റ്സ്, ഇലക്ട്രോൺ ഓൾട്ട്, ദെൻ കിലോ വാട്ട് അവർ, കലോറി. ഓൾ ദീസ് ആർ ഡിഫറെൻറ്റ് യൂണിറ്റ്സ് ഓഫ് എനർജി. വൺ ഇലക്ട്രോൺ ഓൾട്ട് ഈസ് ഈക്വൽ ടു ഡാഷ് ജൂൾ, 1.6 ഇൻറ്റു 10⁻¹⁹. വൺ കിലോ വാട്ട് അവർ ഈസ് ഈക്വൽ ടു 3.6 ഇൻറ്റു 10⁻¹⁹ ജൂൾ. വൺ കലോറി ഈസ് ഈക്വൽ ടു 4.18 ജൂൾ. 4.2 എന്ന് നിങ്ങൾ പഠിച്ചാലും കുഴപ്പമൊന്നുമില്ല. Is it clear? So tell me, what is SI unit of energy? SI unit of energy is joule. Then give another units, kilowatt hour, calorie,
then where ethaanu parney electron volt, 1 electron volt is equal to dash joule, 1.6 into 10 raised to minus 19 joule, then 1 kilowatt hour is equal to, 1 kilowatt hour is equal to dash joule parayu 3.6 into 10 raised to 6, 1 calorie is equal to 4.2 joule. Okay, adutheleku polo.